വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ വൺസ് അഗൈൻ. അപ്പൊ നമ്മള് ഇന്ന് പുതിയൊരു റിയാക്ഷൻ വീഡിയോ വന്നിരിക്കുകയാണ്. നമ്മളിപ്പോ റിവ്യൂനേക്കാൾ കൂടുതൽ നമ്മുടെ ചാനലിൽ റിയാക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മള് റിയാക്ഷൻ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം ഇഷ്ടം പോലെ വ്യൂസ് ആണ് റിയാക്ഷൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ റിവ്യൂസ് കാണാൻ അത്രയധികം ആൾക്കാർ ഇല്ല എന്നുള്ളതാണ്. സോ നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ ടീസർ റിയാക്ട് ചെയ്ത ഒരു മൂവിയാണ്, 12th മാൻ എന്ന് പറയുന്ന മൂവിയുടെ ട്രെയിലർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ലോഞ്ച് ആണ്, ജസ്റ്റ് ലോഞ്ച്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ റിവ്യൂവേഴ്സും റിയാക്ടേഴ്സും ഒക്കെ ഇപ്പൊ ഇരുന്ന് റിയാക്ട് ചെയ്യുന്നുണ്ടാവും. നമുക്ക് ചെയ്യാം റിയാക്ഷൻ. സോ വി ആർ നോട്ട് വേസ്റ്റിംഗ് അവർ ടൈം, ലെറ്റ്സ് സ്റ്റാർട്ട് അവർ വീഡിയോ. ഓക്കെ, ചില അറ്റകുറ്റപ്പണികൾ ചെയ്തോട്ടെ. യാ, യു ആർ റെഡി ടു വാച്ച്? Three, two, one, go. Disney Plus Hotstar. Ashirwad Cinemas. ഞങ്ങളൊരു ഏഴുപേര് കോളേജ് ക്ലാസ്മേറ്റ്സാണ്. ഓക്കേ. പിന്നെ അവരുടെ ഭാര്യമാരുണ്ട്, ഒരു തെക്കട്ട മൂന്ന് പെണ്ണുണ്ട്. കോളേജ് കഴിഞ്ഞിട്ട് അവന്റെ കല്യാണം ലേറ്റ് ആയാലും ഇവരെല്ലാം കൂടെ കളിയാക്കുന്നതാ. നമ്മുടെ കൂട്ടത്തിലെ പെർഫെക്റ്റ് ജെന്റിൽമാൻ ഞാൻ ഷൈനി ചേച്ചിയുടെ ഫ്ലാറ്റിലാ. ഞങ്ങള് ദീപാവലി പരിപാടിക്ക് കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാക്കുക. ഇങ്ങനെ പിശുക്കി പിശുക്കി ജീവിച്ചിട്ട് എന്തിനാണ്? നിന്റെ പാർട്ടിയാ, അതുകൊണ്ട് മാത്രമാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ആറ് പെണ്ണുങ്ങളും അഞ്ചാണുങ്ങളും ജോഡി അയക്കണ്ടേ? ഞാനും കൂടെ ഇരിക്കാം. ഐ ക്യാൻ ബി ദ 12th മാൻ. 12th മാൻ, ഞാൻ പറഞ്ഞു 12th മാൻ പുള്ളിയാണ്. ഗുഡ് ഈവനിങ്. നേരത്തെ അന്തരീക്ഷം നല്ലതല്ലായിരുന്നോണ്ട് ശരിക്കൊന്ന് പരിചയപ്പെടാൻ പറ്റിയില്ല. ഐ ആം ചന്ദ്രശേഖർ. സാറേ, അവൻ ഉണ്ടായിപ്പ, ഞാൻ ഇവിടെ പറഞ്ഞുകൂടായിരിക്കും. സാറേ, വൈകുന്നേരം ഒരാൾ നല്ല ഫിറ്റാണ്, ലേഡീസിനോടൊക്കെ ഭയങ്കര മോശമായിട്ട് വരുന്നത്. എനിക്കിട്ട് പണിഞ്ഞതല്ലേ. ഹലോ, മെയിൻ ഓഫ് ചെയ്തല്ലോ. സാറേ, ഇപ്പൊ മിസ്റ്ററി ആണ്. ആ വ്യൂ പോയിന്റിലെ പാറയിൽ ഒരാൾ വീട് കിടപ്പുണ്ട്. സത്യം പറയണ്ട, അവള് സിദ്ധാർത്ഥിനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നു. സത്യം എന്തായാലും അറിയേണ്ടത്. Unveiling the Shadows, Jeethu Joseph, streaming from May 20. Okay, date നമുക്ക് കിട്ടിയാണ്. So May 20 ആണ് നമ്മുടെ 12th മാൻ. ഓക്കെ, സോ നൈസ് ട്രെയിലർ. അപ്പൊ നമുക്ക് ഡേറ്റ് ഇതായത് റിവ്യൂ ചെയ്ത് നമുക്ക് കിട്ടി. 12th മെയ്ക്ക് ആണ് ഇവര് സോറി 20th മുതലാണ് ഇവര് സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഡയറക്റ്റ് OTT റിലീസ് ആയതുകൊണ്ട് നമുക്ക് വേറെ എവിടെയും പോകണ്ട, വീട്ടിൽ തന്നെ ഇരുന്ന് സാധനം കിട്ടും. ഓക്കെ, എനിക്ക് ഈ ട്രെയിലറിനെ കുറിച്ച് കുറെ സംശയങ്ങളുണ്ട്. സംശയങ്ങളിലുപരിയായിട്ട് ഇതിന് മോഹൻലാലിന്റെ ക്യാരക്ടർ ഒരു പോലീസ് റോളാണോ, ചെറിയൊരു ഡൗട്ടാണ്. കാരണം എല്ലാവരും മോഹൻലാലിന്റെ മുമ്പിൽ വന്ന് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഹീസ് എ പോലീസ് ഓഫീസർ, അല്ലെങ്കിൽ പുള്ളിക്ക് എന്തോ പുള്ളിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പുള്ളിക്ക് മാത്രം സോൾവ് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു പ്രശ്നമൊക്കെ ലൈഫിൽ സംഭവിക്കുകയാണ് എന്നാ റിസോർട്ടിൽ. അങ്ങനെ എന്തോ ആണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. വെറൊരു വൈൽഡ് ഗസ് ആണ്, കറക്റ്റ് ആണെന്നൊന്നുമില്ല. ഓക്കെ, എനിവേ, സിനിമ കണ്ടുമ്പോൾ നമുക്ക് റിവ്യൂ ആയിട്ട് നമുക്ക് വരുമ്പോൾ നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അപ്പൊ എന്തായാലും 11 പേരടങ്ങുന്ന ഒരു ഗ്യാങ് ഒരു ട്രിപ്പ് വരുന്നു. അവിടെ ആ റിസോർട്ടിൽ വെച്ചിട്ട് മോഹൻലാലിനെ പരിചയപ്പെടുന്നു. അതിന് ആഫ്റ്റർ ദാറ്റ് എന്തോ ഒരു മിസ്റ്ററി ആ റിസോർട്ട് സംഭവിക്കാൻ, അതിനുശേഷം എന്താണ് പിന്നീട് സംഭവിക്കുന്നത് എന്നുള്ളതാണ് കഥയെ ചുറ്റിപ്പറ്റി വരുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു മിസ്റ്ററി എന്താണെന്ന് അറിയാൻ വേണ്ടി ലെറ്റ്സ് വെയിറ്റ് ഫോർ ദ മൂവി. ജീതു ജോസഫ് ആൻഡ് മോഹൻലാൽ ആ ഒരു കോമ്പിനേഷൻ വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ ആർ അറ്റ് ദ പീക്ക്. സത്യമാണ്, നമുക്ക് എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയുള്ള പടമാണ്. എന്തായാലും ആറാട്ട് കഴിഞ്ഞാൽ ക്ഷീണം ഇതിൽ മൂപ്പർക്ക് തീർക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം വളരെ നല്ലൊരു ആക്ടറാണ്, പക്ഷെ ഇതുപോലുള്ള ചില ചില മൂവീസിൽ പോയി കമ്മിറ്റ് ചെയ്ത് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. സോ എനിവേസ് നമുക്ക് എന്തായാലും മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.